ഫാമിലി അപ്പൊ ഇന്ന് മെസ്സിന്റെ കൂടെ ഉള്ളത് വളരെ ക്യൂട്ട് ആയിട്ടുള്ള ചിരിച്ചിരിക്കുന്ന നമ്മുടെ ഗായത്രിയാണുള്ളത്. അപ്പൊ ഗായത്രിക്ക് ഈ ഒരു വർഷത്തെ നമ്മുടെ പ്ലസ് വൺ പരീക്ഷയിൽ 520-ൽ 516 മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. അതായത് വെറും 4 മാർക്ക് മാത്രമേ മിസ്സായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഗായത്രിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയും. എന്തൊക്കെയാണ് ഗായത്രിയുടെ വിശേഷങ്ങളെന്നും എങ്ങനെയാണ് ഈ ഒരു മാർക്ക് കിട്ടിയിട്ടുള്ളതെന്നും അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ മക്കളെ, യെസ്, അപ്പൊ ഗായത്രി ഇങ്ങനെ ചെറുപ്പം മുതലേ കഥയാണ്, ഭയങ്കര ഭയങ്കര ക്യൂട്ടായിട്ട് ചിരിക്കുന്ന ആളാണോ? ഞാൻ എങ്ങനെ എന്നെ തന്നെ പറയാലേ. ഓക്കെ, അപ്പൊ എങ്ങനെയായിരുന്നു ഗായത്രി നമ്മുടെ ഈ ഒരു എക്സാമിന്റെ ഫാമിലിയുടെ ഭാഗമായിട്ട് മാറുന്നേ? ഞാൻ ട്യൂഷന് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, അല്ലാണ്ട് ഓഫ്ലൈൻ ട്യൂഷന് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോ 10th നിന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോ എക്സാമിന്റെ അന്ന ക്ലാസ് തന്നെയാ കേട്ടത്, ഒരുപാട് ഉപകാരപ്പെട്ടു. പിന്നെ 11th എക്സാമിന്റെ അന്ന് കൂടെ തന്നെ. എങ്ങനെ യൂട്യൂബ് ക്ലാസ്സസ് ഒക്കെ കണ്ട സമയത്ത് ഒരു ട്രസ്റ്റ് ഒക്കെ ഡെവലപ്പ് ചെയ്തോ, എന്തായാലും എനിക്ക് ഇതിൽ ജോയിൻ ചെയ്ത് ഞാൻ പഠിച്ചു കിട്ടും എന്നുള്ളൊരു തോന്നി? പിന്നെ ആ തോന്നൽ തോന്നിയപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ജോയിൻ ചെയ്തു. അപ്പൊ നമ്മുടെ ഈ ഒരു ക്ലാസ്സസും അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സിന്റെ ടീച്ചിങ് സ്റ്റൈലും ഇതൊക്കെ എങ്ങനെ നമുക്ക് ഇഷ്ടമാണോ? എല്ലാരും ഇഷ്ടമാണ്. അപ്പൊ ഈ ഒരു ഇത്രയും നല്ലൊരു മാർക്ക് വാങ്ങാനായിട്ട് നമ്മുടെ ഈ ഒരു എക്സാമിന്റെ റോൾ എന്താന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ? സ്കൂളെ ക്ലാസ്സിനെക്കാട്ടും കുറച്ചും കൂടെ ഒരു കൂടുതലായും ഇതിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതിയെടുത്ത് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്ക് തന്നെ കിട്ടും. അപ്പം നമ്മൾ ഒരു ടൈം ടേബിളൊക്കെ അനുസരിച്ചിട്ടല്ലേ, പിന്നെ നമ്മുടെ കുട്ടികൾക്ക് തന്നെ നമ്മൾ ടൈം ടേബിളൊക്കെ ഇട്ട് കൊടുക്കും, മക്കളെ ഈ ഒരു രീതിക്ക് പഠിക്കൂ, ഇങ്ങനെ ടൈം ടേബിൾ ഫോളോ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം അതൊക്കെ എങ്ങനെയാ, മോൾക്ക് യൂസ്ഫുൾ ആണോ? നമ്മുടെ ഇപ്പോൾ നോട്ട്സ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുമല്ലോ, ഇപ്പോൾ ടീച്ചേഴ്സ് തന്നെ ഇപ്പോൾ ഹാൻഡ് റൈറ്റൺ ആയിട്ടുള്ള നോട്ട്സൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരാറുണ്ട്, PDF ആയിട്ട് അയച്ചു തരാറില്ലേ? അപ്പോൾ അതൊക്കെ എങ്ങനെ മോൾ യൂസ് ചെയ്യാറുണ്ടോ? ക്ലാസ് കഴിഞ്ഞ് നോട്ട്സ് ഒന്ന് റെഫർ ചെയ്ത്. അപ്പോഴാണ് ഒരു ആശ്വാസം ഉണ്ടാവുള്ളത്. പിന്നെ അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങളൊന്നും കൂടെ ഒന്ന് പക്ക ക്ലിയർ ആവും. അതെ, പിന്നെ കുറച്ച് ഷോർട്ട് നോട്ട്സ് ആയതുകൊണ്ട് കുറച്ച് പഠിക്കാനും കുറച്ച് ഈസി ആയിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഒരു റിസൾട്ടൊക്കെ ചെറിയൊരു റിസൾട്ട് അല്ല ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്, ഓക്കെ കുറച്ചും കൂടെ നല്ല എനർജിയിൽ ഇരുന്നോട്ടെ, കാരണം നമുക്ക് ഒരു 4 മാർക്ക് പോയിട്ടുള്ളൂ. അപ്പോൾ ഇത്ര സന്തോഷത്തില്ല, അതിനായിട്ട് എക്സ്ട്രാ സന്തോഷിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു റിസൾട്ട് അറിഞ്ഞ സമയത്ത് എങ്ങനെയായിരുന്നു? ഒരുപാട് സന്തോഷം അല്ലേ? വീട്ടിലിരിക്കുമ്പോൾ തന്നെയായിരുന്നു അറിഞ്ഞത്? അച്ഛനും അമ്മയൊക്കെ എല്ലാവരും കൂടെ തന്നെ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്? ഇല്ല, ഞാൻ അല്ലാണ്ട് ഒറ്റയ്ക്ക്. ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയായിരുന്നു അവരൊക്കെ അറിഞ്ഞത്? ഞാൻ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞു. പിന്നെ എന്തായിരുന്നു, പിന്നെ ഇവരൊക്കെ വീട്ടിലേക്ക് എത്തുന്ന ആ സമയത്ത് ഭയങ്കര സന്തോഷം? ഭയങ്കര സന്തോഷമായിരുന്നു അല്ലേ? ഓക്കെ, അച്ഛനും അമ്മയും ആക്ച്വലി ഭയങ്കര പ്രൗഡായിട്ടാണ് ഇരിക്കുന്നത്, ഇവിടെ അടുത്തന്നെ ഇരിപ്പുണ്ട് അച്ഛനും അമ്മയും. ഓക്കെ, അപ്പോൾ അവർക്ക് ഇനിയും ഒത്തിരി സന്തോഷമൊക്കെ കൊടുക്കേണ്ട ഒരാളാണ്. ഇനിയും ഇപ്പം നമ്മളിപ്പോൾ ഒന്ന് തുടങ്ങിയിട്ടുള്ളൂ അല്ലേ, ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് +2 ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആഗ്രഹം എന്താ, എന്താവണമെന്ന് ആഗ്രഹം? അങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ല. ഇപ്പൊ ഒന്ന് +2 കൂടെ ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ആലോചിച്ച്. എന്നാലും മോളുടെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, എനിക്ക് ഇന്നാളെ കൊള്ളാം എന്നുള്ള രീതിക്ക് ഇപ്പൊ ഒന്നും തീരുമാനിച്ചില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് ആലോചിക്കുക. ഓക്കെ, വെരി ഗുഡ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ മോള് എങ്ങനെ, കുറെ പേർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും എങ്ങനെ പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഇത്രയും നല്ലൊരു മാർക്ക് കിട്ടുക എന്നുള്ളത്. അപ്പൊ എങ്ങനെ പഠിക്കണം, ആ ഒരു ഒരു ഐഡിയ എന്താന്നുള്ളതൊന്ന് നമ്മുടെ കുട്ടികൾക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തേ. ക്ലാസ് ക്ലിയർ ആയിട്ട് എല്ലാ ക്ലാസ്സും ക്ലിയർ ആയിട്ട് കേൾക്കുക, ഫുള്ള് നോട്ട്സും കാര്യങ്ങളും എഴുതിയെടുത്ത് അത് റെഫർ ചെയ്യുക, പിന്നെ ടെക്സ്റ്റ് വായിക്കാം. ടെക്സ്റ്റ് എല്ലാത്തിനും വായിക്കാറുണ്ടോ? ബയോളജി കെമിസ്ട്രി അതൊക്കെ താക്കറിയാം, കാരണം ഭൂരിഭാഗം പേർക്ക് NCERT വായിക്കാൻ കുറച്ച് ഇച്ചിരി മടിയാ. ഞാൻ പിന്നെ ഇരുത്തി പഠിപ്പിക്കും, മറ്റേ NCERT ഒക്കെ ഞാൻ ഇരുത്തി വായിപ്പിക്കും, കാരണം ബയോളജിക്കൊക്കെ എന്തായാലും ഇപ്പൊ നീറ്റിനൊക്കെ വേണ്ടി പഠിക്കുന്ന മക്കളാണെന്നുണ്ടെങ്കിൽ എന്തായാലും NCERT വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും NCERT ഒക്കെ ഇരുത്തി പഠിപ്പിക്കും, കാരണം അല്ലാതെ വായിക്കാതെ വിടാൻ പറ്റില്ലല്ലോ NCERT ഇതും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നോക്കിപ്പോൾ എക്സാമിൻ്റെ സമയമൊക്കെ ആവുന്ന സമയത്ത് ഇങ്ങനെ പൊതുവെ ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടാവുന്ന ഒരാളാണ്? നല്ല ടെൻഷൻ ഉണ്ടല്ലേ, അതൊക്കെ കണ്ടപ്പോൾ തോന്നി കുറച്ച് അത്യാവശ്യം ടെൻഷൻ ഉള്ള ഒരാളായിരിക്കുന്നത്. അപ്പോൾ ഈ എക്സാമിൻ്റെ സമയത്തൊക്കെ ടെൻഷൻ കുറയ്ക്കാനൊക്കെ എന്താ ചെയ്തേ? നന്നായി മാക്സിമം ഒരു ഇപ്പം മോളിപ്പോ രാത്രിയാണോ അല്ലെങ്കിൽ രാവിലെ ഇരുന്നിട്ട് പഠിക്കുന്ന ഒരാളാണോ? രാത്രിയാണ് കൂടുതൽ ഇരുന്ന് പഠിക്കാറ്. അപ്പൊ ഉറക്കൊക്കെ വരൂലേ, അപ്പൊ ആ സമയത്ത് ഇപ്പൊ എന്ത് ചെയ്യൂ, ഉറക്കം വരാടി ഞങ്ങൾക്ക് എടുത്ത് ഉറക്കത്രേ ഉള്ളു. അപ്പൊ മറ്റേന്തെങ്കിലും കട്ട ചായ കുടിച്ചിരിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ? ആ ഒന്നുമില്ല അല്ല, ഉറക്കം വരുന്നവരെ ഇരുന്ന് പഠിക്കും, അതിനുശേഷം നേരെ കിടന്ന് ഉറങ്ങും. അപ്പൊ എക്സാമിന്റെ സമയത്തൊക്കെ മോൾ എങ്ങനെയായിരുന്നു, ഒരു ടൈം ടേബിളൊക്കെ അനുസരിച്ചിട്ടൊക്കെ ആയിരുന്നു? അതായത് നമുക്ക് സാധാരണ പഠിക്കുന്ന പോലെ പഠിച്ചാൽ മതിയാവില്ലല്ലോ എക്സാമിന്റെ സമയത്ത്, അതെങ്ങനെയായിരുന്നു? സ്റ്റഡി ലീവിന്റെ സമയത്ത് പകല് ഫുൾ ഇരുന്ന് പഠിക്കും, രാത്രിയും കുറച്ച് നോക്കും, പിന്നെ അല്ലാണ്ട് ക്ലാസ്സുള്ള ദിവസങ്ങളിലാണെങ്കിൽ വൈകുന്നേരം വന്നിട്ട് ഉള്ള നോക്കാം. നോക്കും, അല്ലാതെ ഒന്നുമില്ല.
അങ്ങനെയായിരുന്നു ആ ഒരു ഒരു പഠന രീതി എന്ന് പറയുന്നത് അല്ലേ. ഇപ്പോൾ ഒരു ചാപ്റ്റർ ഇപ്പം നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയൊക്കെ ആ ഒരു ഓർഡർ എങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്? വലിയ ചാപ്റ്റർ അല്ലെങ്കിൽ ടഫ് ആയിട്ടുള്ള ചാപ്റ്റർ ഒക്കെ ലിസ്റ്റ് ചെയ്തിട്ട് അത് ആദ്യം നോക്കും. ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് ആദ്യം നോട്ടൊക്കെ വായിച്ചതിന് ശേഷം വൺ ഷോട്ട് കുറേ കണ്ടു. അങ്ങനെ കാണുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിരിക്കും അല്ലേ. ഓക്കെ, ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റ് ഏതാ? അതായത് ഒരു പഠിക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ് മിസ്സേ, എന്നാ ഒന്ന് സബ്ജക്റ്റ് ഏതാ? ബയോളജി ക്ലാസ് ഉണ്ട്. ഓക്കെ, ഞാനിവിടെ അല്ലെ, ഞാനിവിടെ ഇത് ചെയ്യുന്നു. ഫുൾ മാർക്ക് ഉണ്ടല്ല. അപ്പൊ ഈ ഇഷ്ടമില്ലാത്ത സബ്ജക്ട് എങ്ങനെയാണ് പിന്നെ ഫുൾ മാർക്കൊക്കെ വാങ്ങിയെടുത്തേ? ലാസ്റ്റിലേക്ക് ഒരു വാശി വന്നു. അങ്ങനെ അങ്ങനെ ഇപ്പൊ ഇഷ്ടമില്ലാന്ന് പറഞ്ഞിട്ടൊന്നും വിടാനുള്ള പരിപാടിയില്ല, ഞാൻ അത് ശരിയാക്കി തരുന്നത് വെച്ചിട്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഈ ഇപ്പം നമുക്കിപ്പോൾ ബയോളജിയിലാണെന്നുണ്ടെങ്കിലും കുറേ ടേംസുകളൊക്കെ ഇച്ചിരി ഇച്ചിരി വായക്കൊള്ളാത്ത കുറച്ച് പേരുകളൊക്കെ ഉണ്ട് അല്ലേ. എന്ന് വെച്ചാൽ നമ്മൾ ബയോളജി ആണല്ലോ, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ ഈ വായക്കൊള്ളാത്ത പേരുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബയോളജിയിലെ കുറച്ച് ടേംസുകളൊക്കെ അവൾ എങ്ങനെയായിരുന്നു അതൊക്കെ പഠിക്കാനായിട്ട് എങ്ങനെയായിരുന്നു? ക്ലാസ് കേട്ടു ആദ്യം, പിന്നെ ടെക്സ്റ്റ് വായിച്ചു, അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ അത് അങ്ങോട്ട് നമ്മൾ റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ സീനൊന്നും ഇല്ല അല്ലേ. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മോളുടെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഓക്കെ യെസ്, അപ്പോൾ ഇനി നമ്മുടെ ജൂനിയേഴ്സ് കുട്ടികൾ കുറേ പേരിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത് എങ്ങനെയായിരിക്കും ഇത്രയും മാർക്കൊക്കെ വാങ്ങുക, അപ്പോൾ അവർ ഇത് നടക്കില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കും, ഞങ്ങൾക്കൊന്നും കിട്ടൂല, അതൊക്കെ ക്ലാസ്സിലെ ടോപ്പേഴ്സിന് മാത്രമേ കിട്ടുകയുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരിക്കും. അത് കുറേ പേര് ഇത് ഇതിനുള്ളിലുണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ അടുത്ത് എന്താ അപ്പോൾ പറഞ്ഞു കൊടുക്കാനുള്ളത്? ഞാനും അങ്ങനെ തന്നെയായിരുന്നു വിചാരിച്ചത്, പക്ഷേ കിട്ടി. ഇതിന് മുന്നത്തെ ഇൻ്റർവ്യൂസ് ഒക്കെ ഇങ്ങനെ കാണാറുണ്ടായിരുന്നോ? അന്നേരം കാണുമ്പോൾ എന്തായിരുന്നു, ഇതൊക്കെ നമ്മൾക്കും കിട്ടുന്ന ഒരു കാര്യമാണെന്നൊക്കെ വിചാരിച്ചിരുന്നു? ഇങ്ങനെ കുറെ കാണുമ്പോൾ കിട്ടൂല വെറുതെ തോന്നാ വിചാരിച്ചിരുന്നു അല്ലേ. പക്ഷെ എന്നിട്ട് ഇപ്പൊ കിട്ടി അല്ലേ. അപ്പൊ അത്രേ ഉള്ളു, നമ്മൾ ഇപ്പൊ ഇങ്ങനെ ഈ വീഡിയോസ് ഒക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്കും കിട്ടില്ല എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഇതൊക്കെ കിട്ടാവുന്ന കാര്യമുള്ളൂ അല്ലേ. ഈ ഒരു സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യമേ ഉള്ളൂ. ഓക്കെ, അതിനൊരു എക്സാമ്പിൾ ആയിട്ടാണ് മോള് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കായാലും വലിയൊരു ഇൻസ്പിറേഷനാണ് അല്ലേ. അപ്പോൾ അവർ വിചാരിക്കും ഭയങ്കര ടോപ്പേഴ്സിന് മാത്രം നടക്കുള്ളൂ. ഇപ്പോൾ മോളുടെ ലൈഫിലാണെന്നുണ്ടെങ്കിലും ഇടയിൽ ചിലപ്പോൾ എന്തെങ്കിലും വയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ നമുക്ക് വരുള്ളൂ, നമ്മൾ വിചാരിച്ച പോലെ പഠിക്കാനായിട്ട് പറ്റാത്ത സിറ്റുവേഷൻസൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്കിപ്പോൾ എപ്പോഴും ഈ ഒരു ലെവലായിരിക്കില്ല ചിലപ്പോൾ ഗ്രാഫ് വെച്ചാൽ, അപ്പം നമുക്കിടയിലൊരു ചെറിയൊരു ഒരു ഡിപ്പൊക്കെ നമുക്കിടയിൽ സംഭവിക്കാം. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് മോളൊക്കെ എങ്ങനെയായിരുന്നു ഒന്ന് മേക്കപ്പ് ചെയ്തെടുത്തിരുന്നത്? അടുത്തത് നോക്കാം. എണീക്കണമെന്നുണ്ടെങ്കിലൊക്കെ അമ്മയൊക്കെ മറ്റേ ഉരുട്ടി മറച്ചിടേണ്ടി വരുമോ? ചെറുതായിട്ടില്ലേ, ഓക്കെ, ചെറുതായിട്ട് അത് ആവശ്യം വരേണ്ടി വരും. പക്ഷെ എന്തായാലും അല്ലേ, പഠിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നോളൂ. അവർ സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമുള്ള അല്ലേ, പിന്നെ അവിടെ അങ്ങോട്ട് ഇരുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി വോൾക്ക് നല്ലൊരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കട്ടെ. ലൈഫിൽ എന്തൊക്കെയാണ് ആവേണ്ടതെന്നുള്ളത് കുറച്ച് ഞാൻ ആ ഒരു തീരുമാനമൊക്കെ വരും, അതെന്തായാലും വന്നോളൂ. ഓക്കെ, കാരണം ഇത്രയും നല്ലൊരു മാർക്കൊക്കെ വാങ്ങുന്നു പറഞ്ഞു കഴിഞ്ഞാല് വോൾക്ക് നല്ല ഉയരങ്ങളിൽ എത്താനായിട്ട് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ ഇനി പ്ലസ് ടുവിലും ഇനിയും വരണം നമ്മുടെ അടുത്തേക്ക്. ഓക്കെ, പ്ലസ് ടുവിലും നല്ല മാർക്ക് വാങ്ങിയിട്ട് വരാനായിട്ട് സാധിക്കട്ടെ. അപ്പൊ മക്കളെ ഒന്നും കൂടെ കൺഗ്രാറ്റ്സ്, അതേപോലെ തന്നെ ഓൾ ദ വെരി ബെസ്റ്റ്. ഇനിയുള്ള ഫ്യൂച്ചറിലും ഇതേപോലെ തന്നെ നല്ല ചിരിയോടുകൂടെ കാണാനായിട്ട് സാധിക്കട്ടെ. ഓക്കെ, അപ്പൊ താങ്ക് യു മക്കളെ, താങ്ക് യു സോ മച്ച്.